എന്നിട്ട് പ്രത്യേകം പറഞ്ഞു, വത്തുലുബ് മിൻഹാ ജമീഅൻ ഇലല്ലാ, അതിൽ ഏതാവശ്യമാകട്ടെ അള്ളാഹനോട് മാത്രം ചോദിക്കുക, അള്ളാഹനോട് മാത്രം തേടുക. ബഹുമാന്യരായ ഷെയ്ഖ് ജീലാനി തങ്ങൾ ജീവിതത്തിൽ പഠിപ്പിച്ചു തന്ന മഹത്തായ സന്ദേശം ഇതാണെങ്കിൽ ഞാനും നിങ്ങളും ഒന്ന് ചിന്തിക്കൻ, ഇത് ചർച്ച ചെയ്യപ്പെടാനും ഇത് ജീവിതത്തിൽ പകർത്താനും എനിക്കും നിങ്ങൾക്കും താല്പര്യമുണ്ട്. ഞാൻ പറഞ്ഞു, ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഔലിയാക്കളുടെ പേരിൽ വർഷത്തിൽ ഒരിക്കൽ ഒന്നു ചേരൽ മാത്രമല്ല സ്നേഹം, ഔലിയാഇന്റെ പേരിൽ നീർച്ചയും ഉറൂസും നടത്തൽ മാത്രമല്ല സ്നേഹം, മറിച്ച് ജീവിത സന്ദേശങ്ങളുമായി ബന്ധമില്ല എങ്കിൽ പിന്നെ സ്നേഹമെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഔലിയാക്കളൊന്ന് പഠിപ്പിച്ചു, നമ്മൾ മറ്റെന്തോ ചെയ്യുന്നു, എന്തർത്ഥമാണ് അതിനുള്ളത്? എന്തർത്ഥമാണ് അതിനുള്ളത്? ഗൗരവമായി നമ്മൾ ചിന്തിക്കുവിൻ. ബഹുമാന്യനായ ഷെയ്ഖ് ജീലാനി തങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സന്താപവും ഇടകലർന്നു വരുന്ന ഓരോ സത്യവിശ്വാസിക്കും മാതൃകയാണ്, ഓരോ സത്യവിശ്വാസിക്കും മാതൃകയാണ്. നമ്മൾ കേട്ടിട്ടുണ്ടാകുമല്ലോ ഒരു സംഭവം, ഷെയ്ഖ് ജീലാനി തങ്ങള് പ്രിയപ്പെട്ട മുരീദന്മാരെ പിടിച്ചിരുത്തി ദറസ് നടത്തുകയാണ്. മഹാനവരുകൾ ദറസ് നടത്തുകയാണ്. ഈ സമയം ഒരു മനുഷ്യൻ ദറസിനുള്ളിലേക്ക് കൂടിക്കേറി വന്നു. എന്നിട്ടിങ്ങനെ വിളിച്ചു പറയുന്നു, ബഹുമാനനായ ഷെയ്ഖ് ജീലാനി തങ്ങളെ, നമ്മുടെ നാട്ടിൽ നിന്നും കച്ചവടത്തിന് വേണ്ടി പോയ നമ്മുടെ കപ്പൽ, അതിൽ ഷെയ്ഖ് ജീലാനി തങ്ങളുടെ കച്ചവട ചരക്കും സമ്പത്തും ഉൾപ്പെടെ ഉണ്ടായിരുന്നു. ഔലിയാക്കളെന്ന് പറഞ്ഞു ചുമ്മാ ദിക്റും സ്വലാത്തുമായിട്ട് ഇങ്ങനെ ദുനിയാവുമായിട്ട് ഒരു ബന്ധമില്ലാതെ ജീവിക്കലൊന്നും ആയിരുന്നില്ല, കച്ചവടം ചെയ്യുമായിരുന്നു ഷെയ്ഖ് ജീലാനി തങ്ങൾ. അങ്ങനെ പോയ കപ്പൽ കോടിക്കണക്കിന് രൂപയുടെ ലാഭവുമായിട്ട് മടങ്ങി വരുമ്പോൾ നടുക്കടലിൽ വെച്ച് നമ്മുടെ കപ്പല് തകർന്നു മുങ്ങിപ്പോയി. ഇത് ഗൗരവമായി ചിന്തിക്കണം. ജീവിതത്തിൽ ഒരു പ്രയാസത്തിന്റെ സന്ദർഭമാണ്. നമുക്കൊക്കെ ഉണ്ടാവും, ചിലപ്പോ ബിസിനസ് ഒന്ന് ഡിമ്മാവും, അല്ലെങ്കിൽ ചിലപ്പോ പെട്ടെന്ന് രോഗം വന്നു പോവും, ഇല്ലെങ്കിൽ പ്രതീക്ഷിക്കാത്ത എന്തെങ്കിലും ഒരു പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ഇവിടെ എങ്ങനെ പെരുമാറണമെന്ന് പഠിപ്പിക്കുക അല്ലാഹുവിന്റെ ഔലിയാക്കൾ. ഷെയ്ഖ് ജീലാനി തങ്ങളോട് പെട്ടെന്ന് വന്നിട്ട് പറയാ, കപ്പൽ അങ്ങോട്ട് മുങ്ങിപ്പോയി. മഹാനവറുകൾ കണ്ണുകൾ അടച്ചു, തല കുനിച്ചിരുന്നു. അല്പസമയം കഴിഞ്ഞിട്ട് പറഞ്ഞു, അൽഹംദുലില്ലാ, അല്ലാഹുവേ നിനക്കാണ് സർവസ്തുതിയും. വീണ്ടും ദർസ് തുടർന്നു. അല്പം കഴിഞ്ഞ് അതേ മനുഷ്യൻ ഓടി വരുന്നു, തങ്ങളെ തെറ്റുപറ്റി, തങ്ങളെ തെറ്റുപറ്റിപ്പോയി, മുങ്ങിയത് നമ്മുടെ കപ്പലല്ല, വേറെ ആരുടെയോ കപ്പലാ. നമ്മുടെ കപ്പല് ഒരു കേടുപാടുമില്ലാതെ അൽഹംദുലില്ലാ ഈ നാട്ടിന്റെ തീരത്തണഞ്ഞിരിക്കുന്നു. അപ്പോഴും ഷെയ്ഖ് ജീലാനി തങ്ങൾ കണ്ണുകൾ ഇറുക്കിയടച്ചു, തന്റെ ഹൃദയത്തിന്റെ ഭാഗത്തേക്ക് തലകുനിച്ചു, അൽഹംദുലില്ലാ, അല്ലാഹുവിനാണ് സർവസ്തുതിയും. ശിഷ്യന്മാർക്ക് ആകെ കൺഫ്യൂഷനായി. കപ്പല് മുങ്ങിയെന്ന് പറഞ്ഞപ്പോഴും അൽഹംദുലില്ലാ, മുങ്ങിയില്ല എന്ന് പറഞ്ഞപ്പോഴും അൽഹംദുലില്ലാ, ഇതിന്റെ രഹസ്യം എന്താ? ഗൗരവമായി നമ്മൾ ചിന്തിക്കണം. ഞാൻ പറയുന്നത് ഗൗരവമായി, ഇതൊരു ഓർമ്മപ്പെടുത്തലിന്റെ സദസ് മാത്രമാണ്. നമ്മുടെ ജീവിതവുമായി നമ്മൾ താരതമ്യം ചെയ്യണം. ഗൗരവമായി വിശുദ്ധ ഖുർആനും ഹദീസും പഠിപ്പിച്ച ഈ വിഷയങ്ങൾ കേട്ടിട്ട് നമ്മുടെ ജീവിതം എങ്ങനെയാണ് എന്ന് നമ്മൾ വിലയിരുത്തണം, ജീവിതത്തിൽ മാറ്റം വരുത്തണം. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ, അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അതിന് നമുക്ക് സാധ്യമാകണം ഈ സദസ്സുകളിലൂടെ. അല്ലാതെ വെറുതെ ഇങ്ങനെ കുറച്ച് 10,000 ആളുകൾ കൂടെ എന്തെങ്കിലുമൊക്കെ പറയുക, കേട്ട് രസിച്ച് അതിനല്ലോ ഇത്, അതിനു വേണ്ടിയിട്ടല്ല. മറിച്ച് നമ്മുടെ ജീവിതവുമായി ഒരു താരതമ്യ പഠനം, തുലനം ചെയ്തു നോക്കുക. ശിഷ്യഗണങ്ങൾ ചോദിച്ചു, ഉസ്താദ് ഇതെന്ത് ഏർപ്പാടാ, കപ്പല് മുങ്ങി, അതൊരു ദുഃഖ വാർത്തയാണ്, ഒരു പ്രയാസം നിറഞ്ഞ കാര്യ. അപ്പോഴും താങ്കൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു, നമ്മുടെ കപ്പലല്ല മുങ്ങിയത് എന്ന് പറഞ്ഞപ്പോഴും താങ്കൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. ഇതിന്റെ ഗുട്ടൻസ് എന്താ? ഇതിന്റെ രഹസ്യം എന്താ? ബഹുമാനനായ ഷെയ്ഖ് ജീലാനി തങ്ങളെ തന്റെ ശിഷ്യഗണങ്ങളോട് പറഞ്ഞു, മക്കളേ, എന്റെ ഹൃദയത്തിൽ എന്റെ പടച്ച തമ്പുരാന് ഞാൻ ഒരു സ്ഥാനം കൊടുത്തിട്ടുണ്ട്. അല്ലാഹുവും ഞാനുമായിട്ടൊരു ബന്ധമുണ്ട്. എന്റെ മുന്നിലേക്ക് ആ മനുഷ്യൻ വന്നിട്ട് എന്റെ കപ്പല് മുങ്ങി എന്ന് പറഞ്ഞപ്പോൾ, കോടാനുകോടി രൂപയുടെ നഷ്ടം എനിക്ക് വന്നെന്ന് പറഞ്ഞപ്പോൾ, പെട്ടെന്ന് ഞാൻ എന്റെ ഹൃദയത്തിലേക്ക് നോക്കുകയുണ്ടായി. ജീവിതത്തിൽ ഒരു പ്രതിസന്ധി വന്നപ്പോൾ, ജീവിതത്തിൽ ഒരു പ്രയാസം കടന്നു വന്നപ്പോ, എന്റെ പടച്ചവനും ഞാനുമായുള്ള ബന്ധത്തിന് എന്തെങ്കിലും കുറവ് സംഭവിച്ചോ, എന്റെ പടച്ചവന് ഞാൻ ഹൃദയത്തിൽ കൊടുത്ത സ്ഥാനത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടായോ, ഞാൻ എന്റെ ഹൃദയത്തിലേക്കാണ് നോക്കിയത്, ഒരു പ്രയാസമുണ്ടെന്നറിഞ്ഞപ്പോ എന്റെ പടച്ചവനുമായുള്ള ബന്ധത്തിന്റെ ലെവലിലേക്കാണ് ഞാൻ നോക്കിയത്. അൽഹംദുലില്ലാ,
ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല. അപ്രതീക്ഷിതമായ ഒരു പ്രയാസം എന്റെ ജീവിതത്തിൽ വന്നപ്പോൾ എന്റെ പടച്ചവനുമായുള്ള ബന്ധത്തിനൊരു തകർച്ചയോ ഒരു കുറവോ അൽഹംദുലില്ലാ സംഭവിച്ചിട്ടില്ല. അതുകൊണ്ടാണ് അൽഹംദുലില്ലാ പറഞ്ഞത്. എന്നാൽ അതേ മനുഷ്യൻ തന്നെ ഓടി വന്നിട്ട് ഷെയ്ഖ് തങ്ങള് മുങ്ങിയത് താങ്കളുടെ കപ്പലല്ല, മുങ്ങിയത് താങ്കളുടെ കപ്പലല്ല, മറ്റാരുടെയോ കപ്പലാ മുങ്ങിയതെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് എന്റെ ജീവിതത്തിൽ ഒരു സന്തോഷം കടന്നു വരികയാണ്. നഷ്ടപ്പെട്ടു എന്ന് കരുതിയത് എന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നതാ. പെട്ടെന്ന് ഞാൻ എന്റെ ഹൃദയത്തിലേക്ക് നോക്കി, നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടി എന്നറിഞ്ഞപ്പോൾ അതേ എന്റെ ജീവിതത്തിൽ വല്ലാത്ത സന്തോഷം വന്നപ്പോൾ അപ്പോഴും ഞാൻ എന്റെ ഹൃദയത്തിലേക്ക് നോക്കി, എന്റെ പടച്ചവനും ഞാനുമായുള്ള ബന്ധത്തിൽ എന്തെങ്കിലും കുറവ് സംഭവിച്ചിട്ടുണ്ടോ? ഇല്ല, ഒരു കുറവും സംഭവിച്ചില്ല. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുവിനാണ് സർവസ്തുതിയും. ചിന്തിക്കണേ സഹോദരങ്ങളെ, സഹോദരിമാരെ, ജീവിതത്തിൽ ഒരു പ്രയാസം വന്നപ്പോ ഷെയ്ഖ് ജീലാനി തങ്ങൾ അല്ലാഹുവുമായുള്ള ബന്ധത്തിലേക്കാ നോക്കിയത്. ജീവിതത്തിൽ പെട്ടെന്നൊരു സന്തോഷം വന്നപ്പോ അപ്പോഴും പടച്ചവരിലേക്കാ തിരിഞ്ഞത്. എങ്കിലും ഞാനും നിങ്ങളും ഒന്ന് ചിന്തിക്കണേ, ഔലിയാക്കളെ ആദരിക്കുന്നവരല്ലേ നമ്മള്, ഔലിയാക്കളെ ബഹുമാനിക്കുന്നവരല്ലേ നമ്മള്, അതിൽ ഷെയ്ഖ് ജീലാനി തങ്ങളെ വല്ലാതെ ഇഷ്ടപ്പെടുന്നവരല്ലേ നമ്മള്. എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഇങ്ങനൊരു ക്വാളിറ്റി ഉണ്ടോ എന്ന് പറഞ്ഞാൽ, ജീവിതത്തിൽ പെട്ടെന്നൊരു ദുഃഖം വരുമ്പോൾ ആരെങ്കിലും മരണപ്പെടുകയാ, അല്ലെങ്കിൽ രോഗിയാവുകയാ, അല്ലെങ്കിൽ കച്ചവടം തകർന്നു പോവുകയാ, വല്ലാത്ത നഷ്ടത്തിലാവുകയാ, വിവാഹം കഴിഞ്ഞ വർഷങ്ങളായി മക്കളില്ലാതാവുകയാ, ജീവിതത്തിൽ പ്രയാസമോ പ്രതിസന്ധിയോ വരുമ്പോ ഷെയ്ഖ് ജീലാനി തങ്ങൾ പഠിപ്പിച്ച പോലെ അല്ലാഹുവിലേക്ക് തിരിയാൻ കഴിയുന്നുണ്ടോ, പടച്ചവരുമായി ബന്ധപ്പെടാൻ സാധിക്കുന്നുണ്ടോ? അതല്ല എങ്കിൽ ജീവിതത്തിൽ പെട്ടെന്നൊരു സന്തോഷം വരികയാ. വർഷങ്ങളായി മക്കളില്ലാതെ കാത്തിരുന്നു പടച്ചവനൊരു കുഞ്ഞിനെ നൽകി. വർഷങ്ങളായി ഗൾഫിലേക്ക് പോകാതിരുന്നു, അൽഹംദുലില്ലാ വിസ ലഭിച്ചു. വർഷങ്ങളായി മകളുടെ കല്യാണം നടക്കുന്നില്ല, പെട്ടെന്നൊരു കല്യാണമായി. വർഷങ്ങളായി രോഗിയായി കിടന്നതാ, അൽഹംദുലില്ലാ രോഗം മാറി. വർഷങ്ങളായി കച്ചവടം നഷ്ടത്തിലാണ്, അൽഹംദുലില്ലാ ലാഭത്തിലായി. ഈ ഒരു സന്ദർഭത്തിൽ ഷെയ്ഖ് ജീലാനി തങ്ങൾ പഠിപ്പിച്ച പോലെ അല്ലാഹുവിലേക്ക് തിരിയാൻ നമുക്ക് കഴിയുന്നുണ്ടോ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള്, ഒരു സത്യവിശ്വാസിയുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറഞ്ഞാൽ അതാണ്, ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറഞ്ഞാൽ അതാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ഔലിയാക്കളെ പറ്റി ചർച്ച ചെയ്യുമ്പോൾ എന്റെയും നിങ്ങളുടെയും ഏറ്റവും ആദ്യത്തെ ചർച്ച അത്ഭുത സിദ്ധികളെ പറ്റിയാണെങ്കിൽ, നമ്മുടെ മനസ്സിൽ കടന്നു വരുന്നത് അത്ഭുത സിദ്ധികളുടെ ചരിത്രങ്ങളാണെങ്കിൽ, അഭിയുമായ മുത്തുപിടിപ്പിച്ചില്ലേ, ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറഞ്ഞാൽ എന്താ? ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറഞ്ഞാൽ എന്താ? ആ അത്ഭുതം നമ്മുടെ ജീവിതത്തിലും കടന്നു വരട്ടെ, ആ അത്ഭുതം എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ഹബീബായ റസൂല് പറയുന്നു, ആജാബാ, എത്രയോ അത്ഭുതമാണ്, എത്രയോ അത്ഭുതമാ. അല്ലാഹുവിന്റെ ഔലിയാക്കൾ എന്ന കാലിക പ്രസക്തി അർഹിക്കുന്ന വിഷയത്തെ ചർച്ച ചെയ്യുമ്പോൾ ഒരുപാട് അത്ഭുത സിദ്ധികൾ കാണിച്ചവരാണ് ഔലിയാക്കളെങ്കിൽ, ഔലിയാക്കളുടെ ജീവിതത്തിലൂടെ, വിശ്വാസികളുടെ ജീവിതത്തിലൂടെ പ്രകടമാക്കപ്പെടുന്ന ഏറ്റവും വലിയ അത്ഭുതം എന്താ? ഏറ്റവും വലിയ അത്ഭുതം എന്താ? ഹബീബായ റസൂല് പറയുന്നു, ആജബാ, അത്ഭുതമത്രേ, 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 അജബല്ലി അമ്രിൽ മുഅ്മിൻ, ഒരു വിശ്വാസിയുടെ കാര്യം എത്രയോ അത്ഭുതമാ, ഒരു വിശ്വാസിയുടെ കാര്യം എത്രയോ അത്ഭുതമാ. വലൈസ ദാലിക ഇല്ലാ ലിൽ മുഅ്മിൻ, ഒരു വിശ്വാസിയെ കൊണ്ടല്ലാതെ അത് സാധിക്കുന്നതല്ല. വിശ്വാസിയെ കൊണ്ട് മാത്രം സാധിക്കുന്ന ഒരു അത്ഭുതത്തെയാണ് ഹബീബായ റസൂല് പറയുന്നെങ്കിൽ, എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ അത്ഭുതം കടന്നു വരട്ടെ. ഞാനും നിങ്ങളും ആ അത്ഭുതത്തിന്റെ മേഖലകളിലേക്ക് കടക്കുന്നവരാകട്ടെ. ഏതാണ് ആ അത്ഭുതം? ഹബീബായ മുത്തുപിടിപ്പിക്കുകയാണ്, ഇൻ അസാബതുഹു സർറാ ശകറ ഫകാന ഖൈറൻ ലഹു, ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഒരു സന്തോഷമുണ്ടായാൽ, എന്തെങ്കിലും ഒരു ആനന്ദമുണ്ടായാൽ, എന്തെങ്കിലും ഒരു അനുഗ്രഹമുണ്ടായാൽ, ഉടനെ അങ്ങ് പടച്ചവനെ അവരും മറന്നുകളയുള്ള ശകറ, അവരല്ലാഹുവിന് നന്ദി പ്രകടിപ്പിക്കുകയാ. സന്തോഷമുണ്ടാകുമ്പോൾ പടച്ചവനിലേക്ക് തിരിയുന്നത്,
സന്തോഷമുണ്ടാകുമ്പോൾ പടച്ചവനെ നന്ദി പ്രകടിപ്പിക്കലാണ് ഏറ്റവും വലിയ അത്ഭുതമെങ്കിൽ ജീവിതത്തിലും നഷ്ടപ്പെട്ടു എന്ന് കരുതിയത് തിരിച്ചു കിട്ടിയ സന്തോഷം, ആ സന്തോഷത്തിൽ പടച്ചവനെ ശുക്ര ചെയ്ത് അൽഹംദുലില്ലാ എന്ന് ഷെയ്ഖ് ജീലാനി തങ്ങളുടെ ജീവിതം മാതൃകയാകട്ടെ. എന്നാ ജീവിതത്തിലൊരു പ്രയാസം വന്നാൽ സ്വബറ അല്ലാഹുവിന് വേണ്ടി അത് ക്ഷമിക്കുകയാണ്. ആ ക്ഷമയാണ് ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ അത്ഭുതമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫാ.